Hello, everyone. My student diary's puthiyoru video like swagatham. Innanda naada visesham. Yada nalla visesham ana weekend ana summer starti idu nalla veil ana nalla kalavasthe ana. Apo nammal padhu pole porthakka rangam kaichagal ganam naka vijarichu veendum veendum irangirikkana. Apo innatha njangada main aayittulloru intention nu parayittundengile namukku chedigal korchu vaangikkanam nalladana. അപ്പോൾ ഇവിടെ നമുക്ക് സ്വീഡനിൽ നല്ല ഇന്റീരിയർ ഗാർഡൻ ആണെങ്കിലും അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഗാർഡൻ ആണെങ്കിലും സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ട്. അതിൻ്റെ പേരാണ് പ്ലാന്റജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാന്റജൻ എന്ന് പറഞ്ഞ ഷോപ്പ് സ്വീഡൻ്റെ എല്ലാ മുക്കുമൂലയിലും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ഉപ്സാലയിലുള്ള ഒരു പ്ലാന്റജനിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പൂക്കളും ചെടികളും ചെടിച്ചട്ടികളും വളങ്ങളും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കണ്ണിൽ പെട്ടെന്നാണ് നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി. അതിപ്പോൾ എല്ലാ കളറിലും തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മഞ്ഞ, പിങ്ക്, പിന്നെ നമ്മുടെ റെഡ് ചെമ്പരത്തി, ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിരുന്നു. പിന്നെ ഈ ഒരു ഫ്ലവറും നമ്മൾ നാട്ടിൽ കൂടുതൽ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇത് ഭയങ്കര ഭംഗിയാണ്. ഇത് കൂട്ടത്തോടെ ഇവിടെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. നമ്മൾ ഒരു ചെടിച്ചട്ടിയിലൊക്കെ ഒരെണ്ണമായിട്ട് വാങ്ങി പോകുമ്പോൾ വലിയ ഭംഗി കാണില്ല, പക്ഷേ ഇതുപോലെ ഒത്തിരി അടക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതും ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട്, നല്ല രസമുള്ള ഒരു ചെടിയാണ്. ഇവിടെ ഓരോ ചെടിയുടെയും വിലയൊക്കെ നമുക്ക് താഴെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് നോക്കി അതിനനുസരിച്ച് വാങ്ങിക്കാം. ഇപ്പോൾ ചെടിയുടെ വലിപ്പം അനുസരിച്ച്, അതായത് അതിൻ്റെ എത്രമാത്രം അത് ഗ്രോത്ത് ആയിട്ടുണ്ടെന്നനുസരിച്ച് നമുക്കതിൻ്റെ പ്രൈസ് കുറഞ്ഞും കൂടിയൊക്കെ വരും. പിന്നെ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്തേക്ക് നല്ലതുപോലെ സൺലൈറ്റ് കിട്ടുന്ന വിധത്തിലാണ് ഈ ഒരു ഫ്ലവർ ഇരിക്കുന്ന ഏരിയ എല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞങ്ങളിവിടെ വന്നിട്ട്, അതായത് ഈ സ്വീഡനിൽ വന്നിട്ട് ആദ്യം വാങ്ങിച്ചൊരു ചെടി എന്ന് പറയുന്നത് ആലുവേറയാണ് കേട്ടോ. അതും ഇതേപോലെ പ്ലാന്റജനിൽ വന്നു തന്നെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അത് ഇതുപോലെ നമുക്ക് ചെടിച്ചട്ടിയിൽ കിട്ടും. പല വലിപ്പത്തിലുള്ള ആലുവേറ കിട്ടാനുണ്ട്, പല തിക്നെസ്സിലുള്ള ആലുവേറ കിട്ടാനുണ്ട്. അപ്പോൾ അതൊരു നല്ല ചെടിയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഇത് ഭയങ്കര യുണീക്കായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലെ വാഴയില്ലേ, വാഴ, അതും നമ്മുടെ കുള്ളൻ വാഴ എന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പ് വാഴയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ ഇവിടെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പക്ഷേ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് വളർത്തൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇച്ചിരിയൊക്കെ ഗാർഡൻ ഏരിയ ഒക്കെ ഉള്ളവർക്കാണ് ഇവിടെ അത് വളർത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും അത് ഓഫറിലുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടിട്ടത്. ഇവിടെ നമ്മളിപ്പോൾ ഓരോ ചെടികൾ കാണുമ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് അതിന് യൂസ് ചെയ്യേണ്ട വളങ്ങൾ, അതിന് യൂസ് ചെയ്യേണ്ട സോയില് എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സോയിലൊക്കെ അതിന് വേണ്ട വളങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സോയിലുകൾ പലതും നമുക്ക് കിട്ടാനുണ്ട്. പല ടൈപ്പ് ചെടികൾക്ക് പല ടൈപ്പ് സോയിൽ ബാഗ്സ് നമുക്കിവിടെ കിട്ടാനുണ്ട് കേട്ടോ. അതുപോലെ ചെടിച്ചട്ടികളാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ചെടി വാങ്ങിക്കുമ്പോൾ അത് പിന്നീട് പിന്നീട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വേര് കൂടി വരുമ്പോൾ നമുക്ക് വാങ്ങിക്കുന്ന സമയത്ത് കിട്ടുന്ന ചെടിച്ചട്ടി പോരാതെ വരും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കും. അതുപോലെ തന്നെ വാങ്ങിക്കുന്ന ചെടിച്ചട്ടികളെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെതാണ്. അപ്പോൾ നമ്മൾ സെറാമിക്കിൻ്റെയൊക്കെ പിന്നീട് വാങ്ങിക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇതെനിക്ക് നാട്ടിലത്തെ നമ്മുടെ ഒരു ചേമ്പിൻ്റെ ഒരു ഇതാ തോന്നിയത്. ഒരു ചേമ്പാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, പക്ഷേ കണ്ടപ്പോൾ എനിക്ക് ചേമ്പായിട്ട് തോന്നി. നാട്ടിലത്തെ ഒരു പ്രൈസ് ഏകദേശം 4000 രൂപയോളം വില വരുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ നാട്ടിലെ ചേമ്പിന് ഇത്രയും വിലയുണ്ടോ? എന്തായാലും സാധനം കൊള്ളാം. Thank you.
നമ്മൾ ഏത് ചെടികൾ വാങ്ങിച്ചാലും അതിന് നമ്മൾ ചെടിച്ചിട്ട് നോക്കുമല്ലോ. ഇതിപ്പോൾ നമ്മൾ പ്രത്യേകം ഇൻറ്റീരിയറിൽ വെക്കാനുള്ള പ്ലാന്റ്സാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടികളൊക്കെ ഇവിടെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ ഇൻറ്റീരിയറൊക്കെ നോക്കും, അതിനനുസരിച്ച് കളറൊക്കെ തീം ചെയ്ത് നമുക്ക് നല്ല രസമുള്ള പല ഷേപ്പിലുള്ള ചെടിച്ചട്ടികൾ പല വലിപ്പത്തിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. എനിക്കിവിടെ കുറേ ചെടിച്ചട്ടികളെല്ലാം ഇഷ്ടമായി. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടീനേക്കാളും വലിയാണ് ചെടിച്ചട്ടികൾക്ക്. പക്ഷേ കുഴപ്പമില്ല, നമ്മളിങ്ങനെ നോക്കി നമ്മുടെ ഒരു തീമിനനുസരിച്ചൊക്കെ നമുക്ക് ചെടിച്ചട്ടികൾ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് വൈറ്റ് ചെടിച്ചട്ടികളാണ് കേട്ടോ. ഇപ്പം നമ്മൾക്ക് സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പുറത്തൊക്കെ ഇരിക്കുന്നത് വളരെ കൂടുതലാണ്. ഇവിടുത്തെ ആളുകൾ കൂടുതലും പുറത്ത് സമയം സ്പെൻഡ് ചെയ്യുന്നത് സമ്മറിലാണ്. അപ്പോൾ അവരുടെ ഗാർഡൻ ഏരിയയിലാണെങ്കിലും അതുപോലെ ബാൽക്കണിയിലൊക്കെ ആണെങ്കിലും വേണ്ടിയിട്ട് അവർ കുറേ ഔട്ട്ഡോർ ഫർണിച്ചർ വാങ്ങിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ കൂടുതലും ഔട്ട്ഡോർ ഫർണിച്ചേഴ്സിൻ്റെ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കുറേ ഫർണിച്ചേഴ്സ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഔട്ട്ഡോറാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത്തെ കൂട്ട് കുറേ ചൂരൽ കസേരകളൊക്കെ ഞാനിവിടെ കണ്ടിരുന്നു. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഇതെല്ലാം ഔട്ട്ഡോറിനുള്ളതാണെന്നുള്ളതാണ്. എനിക്ക് ചിലതെല്ലാം കണ്ടപ്പോൾ ഇത് ഇൻറ്റീരിയറിന് നല്ലതല്ലേ, ഇൻറ്റീരിയറിൽ നമുക്ക് യൂസ് ചെയ്തൂടെ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത് ഔട്ട്ഡോർ ഫർണിച്ചേഴ്സാണ്. പിന്നെ ഈ ഫർണിച്ചേഴ്സ് കൂടാതെ തന്നെ നമുക്ക് ഇവിടെ കുറേ വേറെ സാധനങ്ങൾ കിട്ടും കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ചെടിച്ചട്ടി ഇതെല്ലാം ഇൻറ്റീരിയറിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സ്റ്റാൻഡുകൾ, അതുപോലെ കുറേ എന്താ പറയുക ഷെൽഫുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കുറച്ച് ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ് നമ്മുടെ ഈ ഒരു സമ്മർ സീസൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതുപോലെ ഔട്ട്ഡോർ ഫർണിച്ചേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ട് അവിടെ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഗ്രില്ല് ചെയ്തിട്ട് പുറത്തിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ കുറേ ഗ്രില്ല് ചെയ്യാൻ പാകത്തിനുള്ള എക്യുപ്മെൻസും അതിൻ്റെ കുറേ ആക്സസറീസ്, അതായത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ കുറേ ആക്സസറീസൊക്കെ തന്നെ ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പാൻ ഗ്രില്ല് ചെയ്യാനും അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ അതിൻ്റേതായിട്ടുള്ള കുറേ സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ കുറേ ബാഗുകളിൽ ചാർക്കോളും ഇവിടെ കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടതുപോലെ നമുക്ക് എല്ലാ ടൈപ്പ് ചെടികളും ഇവിടെ കിട്ടും. അതായത് വെജിറ്റബിൾ പ്ലാന്റ്സും നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് റോസ്മേരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പല യൂറോപ്യൻ ഫുഡുകളിലൊക്കെ ഇടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ബേസിൽ ലീവ്സ്, പിന്നെ അതുപോലെ മിൻറ്റ് ലീവ്സ്, പുതിന ലീവ്സ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചെടികൾ നമുക്കിവിടെ കിട്ടാനുണ്ട്. പിന്നെ പച്ചമുളക്, തക്കാളി, കിഴങ്ങ്, സവാള, നാരങ്ങ, അങ്ങനെ കുറേ കുറേ വെജിറ്റബിൾസിൻ്റെ എല്ലാം എല്ലാത്തിൻ്റെയും തന്നെ തൈകളായിട്ടും നമുക്കിവിടെ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ വിത്ത് പാക്കറ്റിലായിട്ടും നമുക്കിവിടെ കിട്ടാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ പറയുക വളർച്ചയുടെ ഒരു ലെങ്ത് അനുസരിച്ച് നമുക്ക് പല വിലയാണ് കേട്ടോ. ഇത് നാട്ടിൽ എൻ്റെ വീട്ടിലുള്ള ഒരു ചെടിയാണ്. നമുക്കിങ്ങനെ പെട്ടെന്ന് ജ്യൂസ് അടിക്കുന്ന ഒരു ഓറഞ്ച് പോലത്തെ ഒരു സംഭവമാണ്. ഇതിന് നല്ല പുളിയാണ്. പക്ഷേ നമുക്ക് ഒരു നാരങ്ങാവെള്ളം കുടിക്കുന്നതിൻ്റെ ഓറഞ്ച് ജ്യൂസും കൂടി മിക്സ് ചെയ്തതിൻ്റെ ഒരു ഫ്ലേവറായി ഇതിന് കിട്ടുക. അപ്പോൾ ആ ഒരു ചെടി കുറേ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ സോയിൽ ബാഗ്സ് ആണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെടി നമുക്ക് വലിയ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റുമ്പോഴത്തേക്കും അതിന് യൂസ് ചെയ്യേണ്ട വളം നിറച്ചിട്ടുള്ള മണ്ണും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഞാൻ കുറച്ച് നേരം നിന്നുപോയി. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ വിലയാണ്. നമ്മുടെ നാട്ടിലെ നാരകത്തിന് ഇത്രയും വിലയുണ്ടോ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 19,000 രൂപ വരും ഈ ഒരു ചെടിക്ക്. ഇത് അത്രയ്ക്കുണ്ടോ എന്നുള്ളതാണ് ഞാനിങ്ങനെ നോക്കി നിന്നുപോയത്. കാരണം നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകളും യൂസ് ചെയ്യുന്നതാണ് ലെമൺ സെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ലെമൺ ജ്യൂസ്. ഒട്ടുമിക്കവരുടെ റെസിപ്പിയിലും അതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വില വരുന്നുണ്ട് ഇതിൻ്റെ ആ ചെടിക്കും എല്ലാം ഇവിടെ. ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ വിലയും വരുന്നത്. നല്ല ഉണ്ടായി നിൽക്കുന്നുമുണ്ട് നാരകം നന്നായിട്ട്. ഇത്രയും വലിയ നാരങ്ങയ്ക്ക്, അതായത് എൻ്റെ ഒരു കൈയുടെ വലിപ്പമുണ്ട് ഈ നാരങ്ങയ്ക്ക്, ഇത്രയും വലിയ നാരങ്ങ ഉണ്ടാവുന്ന ഈ ഒരു വലിയ നാരകത്തിന് ഇവിടെ ഒരു 19,000 കൊടുക്കണം. സാരമില്ല. പിന്നെ ഞങ്ങൾ കുറേ കിഴങ്ങിൻ്റെയൊക്കെ തൈകളായിട്ടുണ്ടായി നിൽക്കുന്നത് കണ്ടു. ഇതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനനുസരിച്ചുള്ള സോയിലൊക്കെ വേണമല്ലോ നടാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ബാൽക്കണിയിലെ ഗാർഡനിൽ വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. സ്ട്രോബെറിയുടെ തൈയും കണ്ടു ഞാനവിടെ. പിന്നെ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒട്ടുമിക്ക എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്.
എല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പംകിൻ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഉണ്ട്. പിന്നെ കുറേ ചെടികൾ, അതിൻ്റേതായിട്ടുള്ള കുറേ സാധനങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നമുക്കിങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഗാർഡൻ തീമിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടികളും അതുപോലെ അതിൻ്റെ കളർ തീമിനനുസരിച്ചുള്ള ബാക്കിയുള്ള ആക്സസറീസും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, നല്ല സ്ഥലമല്ലേ? നമുക്ക് ചുമ്മാ ഇങ്ങനെ ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാൽ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. നമ്മൾ ചുമ്മാ കയറി കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ തോന്നും. ഞങ്ങളും വാങ്ങിച്ചു ഒന്ന് രണ്ട് ചെടികളൊക്കെ, ചെടിച്ചട്ടികളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് സമ്മർ സീസണിലാണല്ലോ, അപ്പോൾ സമ്മർ സീസണിൽ ചെടികളൊക്കെ നന്നായിട്ട് വളരും. പക്ഷേ വിൻ്റർ ആകുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ അത് വാടിപ്പോവുകയും ചെയ്യും. അപ്പം അതൊക്കെ സൂക്ഷിച്ച് കണ്ടൊക്കെ നോക്കുകയൊക്കെ വേണം. ചെടികളും ചെടികളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാർക്കും ഒക്കെ പറ്റിയൊരു കടയാണ് കേട്ടോ അത്. എന്തായാലും ഇതുവരെ ഇവിടെ പോകാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് പോയി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ.